നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ. ഓം തത്സത്. നാളെ ശിവേശ്വരം ക്ഷേത്രത്തിൽ സമ്പൂർണ്ണ രാമായണം ഉണ്ടായിരിക്കുന്നതാണ്. പാരായണത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം വന്ന് പങ്കെടുക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഷ്ടോത്തരത്തോടുകൂടി ഇന്നത്തെ നിത്യപാരായണം രാമായണം ആരംഭിക്കുകയാണ്. ഓം തത്സത്. കൃഷ്ണോ രക്ഷതു മാം ചരാചര ഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മനാ. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്ത്യഹം. കൃഷ്ണേ ഭക്തിരജഞ്ജലാസ്തു ഭഗവൻ. ഹേ കൃഷ്ണ തുഭ്യം നമഃ. ഹേ കൃഷ്ണ തുഭ്യം നമഃ. ശ്രീകൃഷ്ണ കമലാനാഥോ വാസുദേവ സനാതന വസുദേവാത്മജ പുണ്യോ ലീലാ മാനുഷ വിഗ്രഹ. ശ്രീവത്സവസ്തുഭദ്രോ യശോദാവത്സലോ ഹരി. ചതുർഭുജാത ചക്രാസി ഗദാശങ്കായുധായുധ. ദേവകീ നന്ദന ശ്രീശോ നന്ദഗോപ പ്രിയാത്മജ. യമുനാ വേഗ സംഹാരി ബലഭദ്ര പ്രിയാനുജ. പൂതനാ ജീവിതഹരസ്യ ഗടാസുരഭഞ്ജന. നന്ദവ്രജനാനന്ദി സച്ചിദാനന്ദ വിഗ്രഹ. നവനീതവനിത്താംഗോ നവനീതനടോനക. നവനീതനവാഹാരോ മുജുകുന്ദ പ്രസാദക. ഷോഡശസ്ത്രീ സഹസ്രേശ ത്രിഭംഗി മധുരാകൃതി. ശുഗവാഗമൃതാബ്ദീന്ദു ഗോവിന്ദോ യോഗിനാംബതി. വത്സവാടചരോ നന്ദോ ധേനുകാസുരമർദ്ദന. തൃണീകൃത തൃണാവർത്തോ യമളാർജുന ഭഞ്ജന. ഉത്താലകാലവേതാചമാലശ്യാമളാകൃതി. ഗോപഗോപീശ്വരോ യോഗി കോടിസൂര്യ സമപ്രഭ. ഇലാപതി പരഞ്ജ്യോതി യാദവേന്ദ്രോ യദുർഗഃ. വനമാലി പീതവാസ പാരിജാതാപഹാരക. ഗോവർദ്ധനാചലോദർത്ത ഗോപാല സർവപാലക. അജോ നിരഞ്ജന കാമ ജനക കഞ്ചലോചന. മധുകാമധുരാനാഥോ ദ്വാരകാനായകോ ബലി. വൃന്ദാവനാന്ത സഞ്ചാരി തുളസീദാമഭൂഷണ. ശമന്തകമണേർഹത്ര നരനാരായണാത്മക. കുബ്ജാകൃഷ്ടാംബരധരു മായി പരമപൂരുഷ. വൃഷ്ടികാസുരചാണൂര മല്ലയുദ്ധ വിശാരദ. സംസാരവൈരി കംസാരി വിരാലിർനരകാന്തക. അനാദി ബ്രഹ്മചാരീ ച കൃഷ്ണാവസര കർഷക. ശിശുപാലശിരശ്ചേത്ത ദുര്യോധന കുലാന്തക. വിദുരാക്രൂരവരദോ വിശ്വരൂപ പ്രദർശക. സത്യവാക് സത്യസങ്കൽപ്പ സത്യഭാമാനദോജയി. സുഭദ്രാപൂർവജോ ജിഷ്ണു വിശ്വമുക്തിപ്രദായക. ജഗൽഗുരു ജഗന്നാഥോ വേണുനാഥ വിശാരദ. വൃഷഭാസുര വിധ്വംസി ബാണാസുരകരാന്തക. യുധിഷ്ഠിര പ്രതിഷ്ഠാത ബർഹിർബർഹാവതംസക. പാർത്ഥസാരഥിരവ്യക്തോ ഗീതാമൃതമഹോദതി. കാളിയ പൂർണമാണിക്യ രഞ്ജിത ശ്രീപദാംബുജ. ദാമോദരോ യജ്ഞഭോക്ത ദാനവേന്ദ്ര വിനാശക. നാരായണ പരബ്രഹ്മ പന്നകാശനവാഹന. ജലക്രീഡാ സമാസക്ത ഗോപീ വസ്ത്രാപഹാരക. പുണ്യശ്ലോക തീർത്ഥപാദോ വേദവേദ്യോ ദയാനിധി. സർവതീർത്ഥാത്മക സർവഗൃഹരൂപീ പരാത്പര. സർവതീർത്ഥാത്മക സർവഗൃഹരൂപീ പരാത്പര. ഏവം ശ്രീകൃഷ്ണദേവസ്യ നാമ്നാമഷ്ടോത്തരം ശതം. സർവസിദ്ധിപ്രദാതാരം സർവമൃത്യുനിവാരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം തത്സത്. ഓം രാമായണ നിത്യപാരായണ അധ്യാത്മരാമായണ കിളിപ്പാട്ട്. ധ്യാനശ്ലോകം. സാനന്ദരൂപം സകല പ്രബോധം ആനന്ദദാനാമൃതപാരിജാതം. മാനുഷ്യപത്നീഷു രവിസ്വരൂപം പ്രണാമി തുഞ്ചത്താചാര്യപാദം. पूजन्तं राम रामेति
പരാശരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ശ്രീരാമചന്ദ്രചരണോ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്രചരണോ വചസാ സ്മരാമി, ശ്രീരാമചന്ദ്രചരണോ ശിരസാ നമാമി, ശ്രീരാമചന്ദ്രചരണോ ശരണം പ്രപദ്യേ. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ശ്രീരാഘവം ദശരഥാന്വയമപ്രമേയം രഘുകുലാന്വയരത്നദീപം ആജാനുബാഹുമരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. അതുലിതബലധാമസ്വർണശൈലാപദേഹം ദരുജവനകൃശാനാം ജ്ഞാനിനാമഗ്രഗണ്യം സകലഗുണനിദാനം വാനരാണാമധീശം രഘുപതിവരദൂതം പാദജാതം നമാമി. ഓം തത്സത്. രാമായണ നിത്യപാരായണം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈകിളി പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമണിയാതെ. ശാരിക പൈതൽ കാലം വന്ദിച്ചു വന്ദ്യന്മാരെ, ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ജാനകി ജീവനസ്മരണം ജയ ജയ രാമ രാമ. പുത്രലാഭ ആലോചന മുതലാണ് ഇന്നത്തെ പാരായണം ആരംഭിക്കുന്നത്. ഓം ശ്രീകൃഷ്ണായ നമഃ. അമിത ഗുണവാനാം നൃപതി ദശരഥൻ, അമരൻ അയോധ്യാധിപതി ധർമാത്മാ വീരൻ, അമര കുലവര തുല്യനാം സത്യപരാക്രമൻ അംഗജസമൻ കരുണാരത്നാകരൻ, കൗസല്യാദേവിയോടും ഭദ്രശുശ്രൂഷയ്ക്കേറ്റം കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യാകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത്വം കൊണ്ടു പരിതാപേന ഗുരു ചരണാഭുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനാൻ എന്തു നല്ലു നർത്തനന്മാരുണ്ടാവാൻ എന്നരുൾ ചെയ്തീരണം. പുത്രന്മാരില്ലായ്കയാൽ എനിക്കു രാജ്യാദി സമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും വരിഷ്ഠ തപോധനൻ വശിഷ്ഠനതു കേട്ടു ചിരിച്ചു ദശരഥ നൃപനോടരുൾ ചെയ്തു. നിനക്കു 4 പുത്രന്മാരുണ്ടായി വരും, അതും നിനച്ചു ഖേദിക്കേണ്ട മനസീ നരപദേ. വൈകാതെ വരുത്തേണം ഋഷ്യശൃംഖനെ ഇപ്പോൾ ചെയ്ക നീ ഗുണനിധേ പുത്രികാമിഷ്ടി കർമ്മം. തന്നുടെ ഗുരുവായ വശിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്തു സരയൂ തീരത്തിങ്കൽ ഭൂലോകപതിയാകം ദീക്ഷിച്ചാനതു കാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകനവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടി കർമ്മം ഋഷ്യശൃംഖനാൽ ചെയ്യപ്പെട്ടോരാഹുതിയാലെ വിശ്വദേവതാഗണം തൃപ്തമായതു നേരം ഹോമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമ
നിർമ്മിതമെന്നു പറഞ്ഞു പാവകനും. ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞിതു. താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും. ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം. ദക്ഷനാം ദശരഥൻ തക്ഷണം പ്രീതിയോടെ കൗസല്യാദേവിക്കർത്ഥം കൊടുത്തു നൃപവരൻ. ശൈഥില്യാത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കും കൗസല്യാദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ. എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയിയും. അന്നേരം കൈകേയി എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയിയും. മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. തൻ പ്രജകൾക്കു പരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതു മൂവരും അതു കാലം. അപ്പോഴേ തുടങ്ങി ചോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ. ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസനം ക്രമത്താലെ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുംതോറും ഉൾപ്രേമം കൂടി കൂടി വർദ്ധിച്ചു നൃപേന്ദ്രനും. തൽപ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ വിപ്രാതി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം ദിനം തോറും. അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. സീമന്ത പുംസവനാദിക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ. ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലം. അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയായി കൗസല്യാത്മജനായാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം തത്സത്. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി. നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി. കർക്കടകത്തിലച്യുസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചൻ തൻ ഉദയം കർക്കടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും. ഓം ജാനകി ജീവനസ്മരണം. ജയ ജയ രാമ രാമ. വൈബണ്ഡകൻ അച്ഛനാണ്. വൈബണ്ഡകൻ എന്ന് പറഞ്ഞാൽ വൈബണ്ഡകന്റെ മകൻ. വൈഭാണ്ഡകൻ. അതുകൊണ്ടാണ് വൈഭാണ്ഡകൻ എന്ന് പറയുന്നത്. മോനായിരുന്നു. വൈഭാണ്ഡൻ എന്ന് പറഞ്ഞ മഹർഷിന്റെ മോനാണ്. വൈഭണ്ഡകൻ എന്ന് പറഞ്ഞൊരു മഹർഷി, ഏറ്റവും ദേഷ്യമുള്ളൊരു മഹർഷിയുടെ മോനാണ്. പെണ്ണുങ്ങളെ കാണാണ്ട് വളർത്തിയത്. അതാണ് വൈഭാണ്ഡകൻ എന്ന് പറയുന്നത്. ഭക്തന്മാർക്ക് കണ്ടറിവാനായി ഒരു പാവന ശൈവത്സവും കൊണ്ടല മുക്കാല കാഞ്ചി നൂപുര മുഖമണ്ഡലങ്ങളും ഇന്ദുമണ്ഡലവദനവും പഞ്ചലോകങ്ങളെല്ലാം വളർന്ന പാദാബ്ജവും കണ്ടുകൊണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും മോചതനായ ജഗത് സാക്ഷ്യം പരമാത്മാ സാക്ഷാ ശ്രീനാരായണൻ താനിവെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവിദാനം വന്ദിച്ചു തിരുതരെ സ്തുതിച്ചു തുടങ്ങിനാൻ. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജാധര നമസ്തേ വാസുദേവ മധുസൂദന ഹരേ. നമസ്തേ നാരായണ നമസ്തേ നരകാരേ
സമസ്തീശ്വരാ ശൗരി നമസ്തേ ജഗൽപദേ. നിന്ദുരുണിമായ ദേവിയെ കൊണ്ട് വിശ്വം സതതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സത്താദി ഗുണത്രയമാശ്രയിച്ചെന്നുത്തമന്മാർക്കു പോലും അറിവാൻ വേദയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവോ പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തൻ അവ്യക്തൻ അവ്യേ അനേകൻ നിശ്ചലൻ നിരൂപൻ നിർവാണപദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥവേദ്യൻ നാഥൻ നിത്യൻ നിരാകാരൻ നിർജ്ജലൻ ശേവികൻ നിഷ്കാമന്നേമിനാൻ ഹൃദയ നിലയനൻ അദ്വൈൻ അജൻ അമൃതാനന്ദൻ നാരായണൻ മാനസ പത്മ മധുവൻ മധുവൈരി സത്യജ്ഞാനന്ദാത്മാ സമർത്ഥേശ്വരൻ സനാതനൻ സത്യസഞ്ജയ ജീവൻ സനകാദി സേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിന്തിരുവടി നൂനം നിന്തിരുവടിയുടെ ജഡരത്തിങ്കൽ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ളവാൻ എന്നോട് ജഡരത്തിൽ ഇങ്ങനെ വസിപ്പതിന് എന്തു കാരണം പോറ്റി? ഭക്തന്മാവിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുക്തയാമെനിക്കിപ്പോൾ. ഭർത്തപുത്താകുല സംസാര ദുഃഖം പുതോ നിത്യവും നിമഗ്നമായി ചത്തം ഭ്രമിക്കുന്നേ. നിന്നുടെ മഹാമായ തന്നുടെ ബലത്താൽ ഇന്നു നിൻ പാദാംബുജം കാണാനും യോഗം വന്നു. തൊൽക്കാരുണ്യത്താൽ നിത്യം ഉൾക്കാമ്പിൽ വസിക്കണം ഈ കാണായ രൂപം ഉത്കൃതമൊടുങ്ങുവാൻ. വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശേഷ മോഹിപ്പിച്ചീരായികമം വിഷ്ണീപദേ. കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറിക്കണം മറ്റുള്ളവർ കാണുന്നേ. ലാളനാശ്ലേഷാർജുന രൂപനായി ഇപ്പോരു ബാലഭാവസേവമ കാട്ടേണന്തയാനിജേ. ഉത്തവാത്സല്യം വ്യാജമായൊരു പരിചരണത്താലേ കടക്കണം ദുഃഖസംസാരം. ഭക്തിപൂജിതം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമനരുൾ ചെയ്തു. ജാനകി ജീവനസ്മരണം ജയ ജയ രാമ രാമ. മാതാവിനെ ചോദിച്ചു. മാതാവിന് രാവണൻ തന്നെ കൊണ്ടു സമൂഹ ലോകങ്ങൾക്ക് വരുത്തിക്കൊള്ളുവാൻ ബ്രഹ്മശങ്കര പ്രമുഖാമര പൗരന്മാർ നിർമ്മല പദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവ വംശത്തിങ്കൽ നിങ്ങൾക്ക് തനയനായി മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്നു ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം. പൂർവജന്മനി പുനരതു കാരണത്തോളേവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു. ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളോ ഇന്നില്ലല്ലോ പിന്നെ ഒരു ജന്മ സംസാര ദുഃഖം. എന്നുടെ രൂപമിതം നിത്യവും ധ്യാനിച്ചു കൊള്ളുന്നാൽ വന്നിടും മോക്ഷമില്ല സംശയമേകും. യാതൊരു മൊത്തമിക നമ്മിലെ സംവാദമിതാതരാൽ പഠിക്കതാൻ ഏർക്കതാൻ ചെയ്യുന്നതും ഇതൊരു സുഖമില്ലാത്ത നിർത്തല നടുക്കുന്നതിൽ നിർത്തുന്നത് അല്ലേ? ഹെഡിങ് ഒന്നും ഇത്തരമൊരു ചെയ്തു ബാലഭാവത്തെ കൊണ്ട് സത്വരങ്കാലും സുന്ദര രൂപനരവി അനരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദനാത്മാ ചന്ദ്രചൂടാരവിന്ദ മന്ദിര മുന്താരക വൃന്ദമന്ദിരൻ ഭൂമി വന്ന പതാരം ചെയ്താൽ നന്ദനുണ്ടായി ചെന്നാശു കേട്ടൊരു പത്നി. എന്നും ഓരോ പേജ് വായിക്കും. ഇതിൻ്റെ അകത്ത് ദിവസം നോക്കുന്നില്ല കേട്ടോ, നമുക്ക് പറ്റൂലല്ലോ. നമുക്ക് ഒരു ദിവസം അധികം ഒരു ദിവസം കുറവല്ലേ വായിക്കേണ്ടത്. ഇന്നൊരു പേജും കൂടി ഒരു റൗണ്ടും കൂടി വരാം പറ്റുമെങ്കിൽ. ഉത്തരവക്രാന്തം കണ്ട് പുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു. നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു. പിന്നെ ജാതനായിരുന്നു കൈകേയി സുരൻ പിറ്റേ നാളും സുമിത്രാപുത്രന്മാരാൽ ഉണ്ടായി തിരുവരു മമിത്രാന്തകൻ ദശരഥൻ ചെയ്തിരു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും ചെയ്തിരു സന്തോഷം കൊണ്ട് അസുക്കൾ ജനങ്ങൾക്കും സ്വർണ്ണരത്നങ്ങൾ എല്ലാം ഇല്ലാതാവോളം എണ്ണമില്ലാതോളം ദാനം ചെയ്തു.
നാമാദി പദാർത്ഥങ്ങളെ എണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനം. വിണ്ണവർ നാട്ടിലും ഉണ്ടായിരുന്നു മഹോത്സവം. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും സമസ്ത ലോകങ്ങളും ആത്മാവാണ് രമിച്ചിടുന്നു നിത്യമെന്നോർത്തു വസിഷ്ഠനും. ശ്യാമള നിറം പൂണ്ട കോമളകുമാരനും രാമനെന്നൊരു തിരുനാമം വിട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയി തനയനും ഭരതനെന്നു നാമം ചെയ്തു. ലക്ഷണാനിതനായ സുമിത്രാതനേനും ലക്ഷ്മണനെന്നു തന്നെ നാമം ചെയ്തു. ശത്രുവൃന്ദത്തെ അനിശ്ചിത നിമിത്തമായി ശത്രുഘ്നെന്നു സുമിത്രാത്മജാവരചനും. നാമദേവും 4 പുത്രർക്കും നിശ്ചയം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ച സാമോദം ബാലക്രീഡാ തത്പരന്മാരാം കാലം രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും. ഭരതശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മരുവീടും സംശയാനുസാരവശാൽ കോമളന്മാരായൊരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃത പൂർണ്ണാവംഗ വീക്ഷണം കൊണ്ടും സാരഥ്യവ്യക്ത വർണ്ണലോകവിദൂഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും വിശേഷാനന്ദ പ്രദദേഹമാർദ്ദവം കൊണ്ടും ബന്ധൂകദന്താംബര ചുംബന രസം കൊണ്ടും ബന്ധൂരദന്താംബര സ്പഷ്ടഹാസാപം കൊണ്ടും ഉദരസ്ഥിത പാദാംജപുരയാനം കൊണ്ടും ചേതോ മോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും താതൻ അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൽ സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം ബാലദേശാന്തേ സ്വർണാശ്വത്ഥവ കർണാകാരമായി മാലയമണിഞ്ഞതിൽ മഞ്ജുളകരമായ കഞ്ചുനേത്രവും കടാക്ഷാവലോകനങ്ങളും കർണാലങ്കാര മണികുണ്ടലം മിന്നിടുന്ന സ്വർണദർപ്പണ സമകണ്ഠ മണ്ഡലങ്ങളും ശാർദൂലനങ്ങളും വിദ്രുമമണികളും ചേർത്തുടൻ കാത്ത സ്വരമണികൾ മധ്യേ മധ്യേ ഓർത്തു ചാർത്തിയിടുന്നൊരു കണ്ടോദ്യോതവും മുത്തുമാലകൾ വനമാലകളോടും വിസ്തൃതോരസി ചാപ്പും തുളസിമാല്യങ്ങളും നിസ്തുല പ്രഭവത്സലാജാന വിലാസവും അംഗതങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ട് ശോഭിച്ചവരകളും കാഞ്ചന സദൃശ പീതാംബരോപരി ചാർത്തും കാഞ്ചികൾ നൂപുരങ്ങൾ എന്നിവ പലതരം അലങ്കാരങ്ങൾ കൊണ്ട് സോദരന്മാരോടും അലങ്കാരത്തെ ജാനകി ജീവനസ്മരണം ജയ ജയ രാമ രാമ. ഭർത്താവിന് അധിവാസമുണ്ടായോരയോധ്യയിൽ വൽത്താർമാനിനി താനും കളിച്ചു വിളങ്ങിനാൾ. ഭൂതലത്തിങ്കലെല്ലാം അന്നു തൊട്ടനുദിനം ഭൂതിയും വർദ്ധിച്ചിതു ലോകവും ആനന്ദിച്ചു. ദമ്പതിമാരെ ബാല്യം കൊണ്ടേവൻ രഞ്ജിപ്പിച്ചു. സമ്പ്രതി കൗമാരവും സംപ്രാപിച്ചിട്ടുമല്ലേ വിധിനന്ദനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകം ഉപനിച്ചിതു ബാലന്മാരെ. ശ്രുതികളോട് പുനരംഗങ്ങൾ ഉപാംഗങ്ങൾ സ്മൃതികൾ ഉപസ്മൃതികളും ആശ്രമമെല്ലാം പാഠമായത് പാർത്താൽ എന്തൊരത്ഭുതം. അവ പാഠമവേറും നിജശ്വാസങ്ങൾ തന്നെയല്ലോ. സകല ചരാചര ഗുരുവായി മരുവീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും. സഹസ്രപത്രോത്ഭവപുത്രനാം വസിഷ്ഠന്റെ മഹത്വമേറും എന്ത് ചൊൽവതോർത്താൽ ഭാരകന്മാരായി വന്നു. തനയന്മാരെ എന്നത് കണ്ടൊരു ദശരഥൻ മനസ്സിൽ വളർന്നു ഒരു പരമാനന്ദം കൊണ്ടു. മുനിനായകനെ ആനന്ദിപ്പിച്ചു നന്നായി ആമോദം വളർന്നുള്ളിൽ സേവ്യ സേവകഭാവൻ രാമലക്ഷ്മണന്മാരും കൈകൊണ്ടാരതുപോലെ കോമളന്മാരായി മേപം ഭരത ശത്രുഘ്നന്മാർ സ്വാമി വൃത്യകഭാവം കൈകൊണ്ടാരനുദിനം. രാഘവേനതുകാല മേഘദാഹു കൗതൂഹലാൽ വേഗമേറിയിടുന്നൊരു രത്നമേറി പ്രാണസംവിധനായി ലക്ഷ്മണനോടും തീർന്നു. ബാണത്തൂണീര ഖഡ്ഗാത്രായുധങ്ങളും പൂണ്ടു നടന്നിടിനാൻ നായാട്ടിനായി കാണായ ദുഷ്ടമൃഗ സഞ്ജയം കൊല ചെയ്താൻ.
ഹരിണ ഹരി കരി കരടി ഗിരി ഗിരി ഹരി ശാർദൂലാദികൾ അമിത വന്യമൃഗം വധിച്ചു കൊണ്ടുവന്നു ജനകൻ കാൽക്കൽ വെച്ചു വിധിച്ച വണ്ണം നമസ്കരിച്ചു വണങ്ങിനാൻ. നിത്യവും ഉഷസ്സായ കുളിച്ചു ഊത്തുഭക്തി കൈക്കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനകജനന്യമാർ ചരണാംബുജം വന്ന് ചനുജരോടും ചേർന്നു പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു ദണ്ഡനീതി നീങ്ങാതെ ലോകം തങ്ങൾ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു. ബന്ധുക്കളോടും ഗുരുഭക്തന്മാരോടും ചേർന്നു സന്തുഷ്ടാത്മന മൃഷ്ടഭോജനം കഴിച്ചത ധർമ്മശാസ്ത്രാദി പുരാണേതിഹാസങ്ങൾ കേട്ടു. നിർമ്മല ബ്രഹ്മാനന്ദലീല ചേതസാ നിത്യം പരമൻ പരാപരം പരബ്രഹ്മാഖ്യൻ പരം പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായി അവതാരം ചെയ്തേകം ഭൂമിപാലകവൃത്തി കൈക്കൊണ്ടു വാണിയിടിനാൻ. ചേതസാ വിചാരിച്ചു കാൺകിലോ പരമാർത്ഥം ഏതുമേ ചെയ്യുന്നു അല്ലില്ലല്ലോ വികാരവും ചിന്തിക്കിൽ പരിണാമമില്ലാതൊരാത്മാനന്ദമെന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്രം. വിശ്വാമിത്രന്റെ അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനാം അയോധ്യയിലാം മാറങ്ങെഴുന്നള്ളിനാൻ. രാമനായ അവനിയിൽ മായ ജനിച്ചോര് കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാനം സത്യജ്ഞാനാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാച്ചു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു. ഭൂപതി ദശരഥനാച്ചു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു. വിധിനന്ദനോടും ജനത ഏറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്ന് ഭക്ത്യ സസ്മിതം മുനിവരൻ തന്നോട് ചൊല്ലിയിടിനാൻ. നസ്മജ്ജന്മവുമിന്നോ വന്നിതു സഫലമായി നെന്തൊരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായതു ഞാനിക തപോനിധേ. ഇങ്ങനെയുള്ള നിങ്ങൾ എഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്നാച്ചു സമ്പത്തും ദാനേവരും എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നു ഇപ്പോൾ നിന്തൊരുവടി അരുൾ ചെയ്യണം ദയാനിധേ. എന്നാലാകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസകുലപതേ. വിശ്വാമിത്രനും പ്രിയതനായ അരുൾ ചെയ്തിടിനാൻ. ജാനകി ജീവനസ്മരണം ജയ ജയ രാമ രാമ. വിശ്വാസത്തോട് ദശരഥനോട് നേരം ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹു മുഖ്യന്മാരാം നക്തഞ്ചരന്മാരിരുവരും അനുചരന്മാരുമായുള്ളവരും അവരെ നിഗ്രഹിച്ച് യാഗത്തെ രക്ഷിപ്പാനായ അവനീപതേ രാമദേവനെ അയക്കേണം. പുഷ്കരോത്ഭവപുത്രൻ തന്നോട് നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടി നൽകേണം മടിയാതെ. നല്ലതോ വന്നിടുക നിനക്കു മഹീപതേ കല്യാണമതേ കരുണാമിതേ നരപതേ. ചിന്താചഞ്ചലനായ ഭക്തിസഞ്ജന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിയിടിനാൻ. എന്തു ചെയ്വതു ഗുരു നന്ദനൻ തന്നെ മമ സന്ധിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ രാമനെ നൽകിയിടാൻ. ഞാൻ അന്വയാനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്ന് നല്ലതിപ്പോൾ എന്ന് നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതി. മാനുഷനല്ല രാമൻ മാനവശിഖാമണി മാനമില്ലാതെ പരമാത്മാവ് സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭാരത്തെ കടവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. നിന്നുടെ പൂർവജന്മം ചൊല്ലുവാൻ ദശരഥ മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി തന്നുടെ ഭക്തിയാകും അതിഥി കൗസല്യ കേളന്നിരുവരും കൂടി സന്തതിയുണ്ടാവാനായി മുഖം തപസ്സു ചെയ്തു. നിങ്ങൾ മുഹുരാത്മനി വിഷ്ണു പൂജ ധ്യാനാദിയോടും ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീഭവിച്ചു. നീ വാങ്ങിപ്പോൾ വരമെന്നാൽ പുത്രനായി പിറക്കേണമെനിക്കുന്നു ഭവാൻ എന്നു സത്വരം അപേക്ഷിച്ച കാരണം ഇന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും മൃത്യുന്ദ്ര ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ ഭരത ശത്രുഘ്നന്മാർ. ശംഖ കൈവെട്ടു കേട്ടുകൊണ്ടാലും ഇനിയും നീ യോഗമായ ദേവിയും സീതയായി മഹിളയിൽ
യാഗവേലായ അയോനിജയായി ഉണ്ടായി വന്നു. ആദധനായ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിനറിഞ്ഞിടണം. എത്രയും മുഖ്യമിത് വക്തവ്യമല്ലതാനും പുത്രനെ കൊണ്ടേടുകയാതി. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു, യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം. രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയി കൊണ്ടാലോ മെന്നാമോദം കൂടി നൽകി ഭൂപതി പുത്രന്മാരെ. വരിക രാമ രാമ ലക്ഷ്മണ വരിക എന്നരികെ ചേർത്തു. മാറിലണച്ചു ഗാഠം ഉണർന്നു ശിരസിങ്കൽ ഗുണങ്ങൾ വരുവാനായി പോവിന്നുര ചെയ്താൽ. ജനക ജനനിമാർ ചരണാംബുജം കൂപ്പി മുനി നായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്നു വന്ദിച്ചു. കുമാരന്മാർ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു. മുനീന്ദ്രനും ചാപതോണീരപാണ ഗർഗപാണികളായ ഭൂപതി കുമാരന്മാരോടും കൗശികമുനി യാത്രയുമേൽപ്പിച്ച് ആശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു. വിശ്വാമിത്രൻ മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും പൂണ്ടെന്നരുളി ചെയ്തു മുനി. രാമ രാഘവ രാമ ലക്ഷ്മണകുമാരർക്ക് കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നത് മൂലം ദാഹവും വിശപ്പും ഉണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകളിവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതിബലയും മടിയാതെ ദേവനിർമ്മിതകളീ വിദ്യകളെന്നു രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. ക്ഷുൽപിപാസാദികളും തീർന്നു ബാലന്മാരുമായപ്പോഴേ ഗംഗ കടന്നിടിനാൻ ജാനകി ജീവനസ്മരണം ജയ ജയ രാമ രാമ. താടകാവനം പ്രാപിച്ചിരിനൂരനന്തരം കൂടസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ. രാഘവ സത്യപരാക്രമവാരിതേ രാമ. പോകുമാറിൽ ഈ വഴിയാലും ഏതു കാലം കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണിയിടും ദേശമല്ലോ. അവളെ പേടിച്ചാലും നേർവഴി നടപ്പില്ല. ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി കൊല്ലണം അവളെ നീ വല്ലജാതിയോ അതിനില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേയുന്നു ചെറു ഞാനുളി ചെയ്തു രാമൻ. എല്ലാ ലോകവും ഒന്നു വിറച്ചീതതു നേരം ചെറു ഞാനുളി കേട്ടു കോപിച്ചു നിശാചരി. പെരികെ വേഗത്തോടു മടുത്തു ഭക്ഷിപ്പാനായി. അന്നേരം ഒരു ശരമയച്ചു രാഘവനും ചെന്നു താടകമാറിൽ കൊണ്ടിരു രാമബാണം. പാരതിൽ മല ചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാണല്ലോ. സ്വർണരത്നാഭരണ ഭൂഷിത ഗാത്രിയായി സുന്ദരിയായ ഇച്ചി തന്നെയും കാണാൻ വന്നു. ശാന്തകാലത്തഞ്ജലിയായും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയ. കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശുരാഘവനുപദേശിച്ചു സലക്ഷ്മണം. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു. യാത്രയും തുടങ്ങിനാൽ അസ്തയാ പുലർക്കാലെ പുക്കിതു സിദ്ധാശ്രമം. വിശ്വാമിത്രനും മുനി മുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ. പ്രേമങ്ങൾ കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്ത. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവഴി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമാ ഭവാൻ ദീക്ഷിക്കയാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവാനേതു ചെയ്തു. ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചിതു കൗശികനതു കാലം ആഗമിച്ചിതു നത്തൻ ജലന്മാർ പടയോടും. മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിനാരതു നേരം. പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ. മാരിജ സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൽ കൊന്നിതു സുബാഹുമാം അവനെയൊരു ശരം. അന്നേരം മാരീജനും വിധി പൂണ്ടോടിയിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ. ഖിന്നനായെറിയൊരു യോജന പാഞ്ഞാനവൻ. അർണവം തന്നിൽ ചെന്നു വീണിതു മാരീജനും. അന്നേരം അവീരേയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങും ഒരു ശരണമില്ലാനവൻ. എന്നെ രക്ഷിക്കണമെന്ന ഭയം പൊക്കിയിടിനാൻ. ഭക്തവത്സലന ഭയം കൊടുത്തതു മൂലം ഭക്തനായി വന്നാനെന്നു തുടങ്ങി
തൽക്കുല കാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊതിതു ശരങ്ങളാൽ ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ ദേവതൊന്നു ഭീകളും ഘോഷിച്ചതു നേരം യക്ഷകിന്നര സിദ്ധചാരണ ഗന്ധർവന്മ തൽക്ഷണി കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ച വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ടുപുടർ അശ്രുപൂർണാദ്രകുല നേത്രപത്മങ്ങളോടും ഉത്സംഗെ ചേർത്തു പരമാശീർവാദവും ചെയ്തു വത്സന്മാരെയും പൂജിപ്പിച്ചിരു വാത്സല്യത്താൽ ജാനകി ജീവനസ്മരണം ജയ ജയ രാമ രാമ. ദിനമോരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികരവരുമായി അരുൾ ചെയ്തിതു 4-ാം ദിവസം പിന്നെ മുനി അരുതു വ്രതാകാലം കളകെന്നുള്ളതേതും ജനകമധിപതി തന്നെ മഹായജ്ഞം കാണാൻ പോകനാം വത്സന്മാരെ ചൊല്ലഴും ദയം ഭഗവാനിയ മഹേശ്വര വില്ലുണ്ടു വിദ്യേഹ രാജ്യത്തിങ്കലിരിക്കുന്നു ശ്രീ മഹാദേവൻ തന്നെ വഹിച്ചിരിക്കുന്നു പുരാഭൂമി പാലന്മാരാലർച്ചിതാമന്ദിരം ശോണിപാലേന്ദ്ര കുലജാതനാകിയ ഭവാൻ കാരണം മഹാസത്വമാകിയ ധനുരത്നം താപസേന്ദ്രന്മാരോടി വണ്ണമരുൾ ചെയ്തു ഭൂപതി ബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം തത്ര ശോഭ പൂണ്ടോരു പുണ്യദേശമാനന്ദപ്രദം ദിവ്യപാദഫലതാ കുസുമഫലങ്ങളാൽ സർവമോഹനകരം ജന്തു സഞ്ചയാഹീനം കണ്ടു കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി പുണ്ടരീകേശനും ഈ വണ്ണമരുൾ ചെയ്തു ആശ്രമപദമിതമാക്കുള്ളു മനോഹരമാശ്രയോഗ്യം നാനാ ജന്തു സംവീതം എത്രയും ആഹ്ലാദമുണ്ടായിതു മനസ്സിമേ തത്വമെന്തെന്നതു അരുൾ ചെയ്യണം തപോനിതേ അഹല്യാക്ഷ എന്നതു കേട്ടു വിശ്വാമിത്രനു മുര ചെയ്തു പന്നകശായി പരൻ തന്നോടു പരമാർത്ഥം കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാരാണി പാട്ടമില്ലാതെ തപസുള്ള ഗൗതമമുനി ഗംഗാരോദസി നല്ലൊരാശ്രമത്തിങ്കലത്ര മണ്ഡലം വർദ്ധിച്ചിടും തപസാവാഴും കാലം ലോകേശൻ നിജസുതയായുള്ളൊരഹല്യയാം ലോകസുന്ദരിയായ ദിവ്യ കന്യകാരത്നം ഗൗതമമുനീന്ദ്രനു കൊടുത്തു വിധാതാവും കൗതുകം പൂണ്ടു ഭാര്യാഭർത്താക്കന്മാരായവർ ഭദ്രശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ടെത്രയും പ്രസാദിച്ചു ഗൗതമമുനീന്ദ്രനും തന്നെ പത്നിയായോരഹല്യ തഹല്യയോടും ചേർന്നു പർണശാലയിലത്ര വസിച്ചു ചിരകാലം വിശ്വമോഹിനിയായോരഹല്യാരൂപം കണ്ടു ദുശ്ശവനവനും കുസുമായുദാസനായാൻ ചെന്തൊണ്ടി വായ്മലരും പന്തൊക്കും മുലകളും ചന്തമേറിയിടും തുടക്കാമ്പും ആസ്വദിപ്പിത് എന്തൊരു കഴിവെന്നു ചിന്തിച്ചു ശതമകൻ ചെന്താപാണാത്തി കൊണ്ടു സന്താപം മുഴുക്കയാൻ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രീ രൂപം ചിന്തിച്ചനൻ അന്ധനായി വന്നാനല്ലോ അന്തരമാത്മനി വിഭുദേന്ദ്രനും ഇതിനിപ്പോൾ അന്തരം കൂടാതെ ഒരന്തരമെന്തെന്നോർത്തു ലോകേശാത്മജസുതനന്ദനയുടെ രൂപം നാഗനായകൻ കൈക്കൊണ്ടന്ത്യയാമാതിങ്കൽ സന്ധ്യാവന്ദനത്തിനു ഗൗതമൻ പോയ നേരം അന്തരാപൂക്കാനുട ചാന്തരേ പരവശാൽ സൂത്രമാമവ അഹല്യയെ പ്രാപിച്ചു സസംഭ്രമം സത്വരം പുറപ്പെട്ട നേരത്തു ഗൗതമനും മിത്രൻ തന്നുദയമൊട്ട് അടുത്തീരെന്നു കണ്ടു ബദ്ധ സന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു വൃത്താരാധിക്കു മുനിശ്രേഷ്ഠനെ വലാലപ്പോൾ മിത്രസ്ഥനായ എത്രയും വേവതു പൂണ്ടു നിന്നാൻ തന്നുടെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതി കോപം കൈക്കൊണ്ടു മുനീന്ദ്രനും നില്ലാരാകുന്നതെന്തിതു ദുഷ്ടാത്മാവേ ചൊല്ലു ചെല്ലന്നോടു നീ എല്ലാമേ പരമാർത്ഥം വല്ലാതെ മമ രൂപം കൈക്കൊണ്ടു
ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം താപസേശ്വരനായ ഗൗതമൻ ദേവേന്ദ്രന് ശവിച്ചാശ്രമം പൊക്കും. അപ്പോൾ അഹല്യയും വേപതു പൂണ്ടു നിൽക്കുന്നത് കണ്ടരുൾ ചെയ്തു താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ. ജാനകി ജീവനസ്മരണം ജയ ജയ രാമ രാമ. വായിക്കുന്നില്ല. എന്താ ഗണേശ കഷ്ടമെത്രയും ദുഷ്ടമാനസേ തവ സാമർത്ഥ്യം ഒരിക്കലും കൂടി നാളെ വായിക്കാൻ സമയമില്ല. നാളെ സീരിയസ് എടുത്ത് സമ്പൂർണ്ണ മഹാവ്രതം കാമകിങ്കരേശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം കിഴക്കേക്കര കൊണ്ടുണ്ട്. വായുവർഷാദികളും സഹിച്ചാഹാരാദികളെയും ഏതും കൂടാതെ ദിവാരാത്രം നാനാ ജന്തുക്കളൊന്നും ഇവിടെ ഉണ്ടായി ഇങ്ങനെ പല ദിവ്യ മത്സരം കഴിയുമ്പോൾ ഇങ്ങെഴുന്നള്ളും രാമദേവനും അനുജനും ശ്രീരാമപാദാംബോജ സ്പർശ ഉണ്ടായിടും നാൾ തീരും നിന്ദുരിതങ്ങളെല്ലാം അറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്ത് കുമ്പിട്ടു കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു ഭൂതമാനസയായ ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം പൊക്കു തന്നു അന്നു തൊട്ടിവിടെ വാണിയിടിനാൾ അകലെയും നിന്തിരൂപരണി ചെന്തൽ കൊടിമേൽ ഏൽപ്പാൻ എന്തൊരു കഴിവെന്ന് ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ സന്തോഷ സന്താന സന്താനമേ ചിന്താണമേ ആരാലും കണ്ടുകൂടാതെ ഭാഷ അണാങ്കിയായി ഘോരമാൻ സദസ്സോടും ഇവിടെ വസിക്കുന്നു ബ്രഹ്മനന്ദിനിയായ പത്നിയുടെ കൽമഷാമശേഷവും നിന്റെ പാദങ്ങളാൽ നിർമ്മലയായി വന്നിടും അഖിലാദേവിയൻ രാമോഹമെന്ന് പറഞ്ഞാമോദം കൊണ്ടുനാഥൻ കോമളരൂപനിലവിനാൽ അന്നേരം നാഥൻ തന്നെ കാണായി അതിലേക്കും വന്നോരാനന്ദമേതും ചൊല്ലായി വിരലയല്ലോ താപസശ്രേഷ്ഠനായ കൗശികമുനിയോടും താപസഞ്ജയൻ നീങ്ങുമാർ സോദരനോടും ശാപനാശനകരനായൊരു ദേവൻ തന്നെ പീതമാം വസ്ത്രത്തോടും ശ്രീവത്സവക്ഷത്തോടും സുദ്വിത വസ്ത്രത്തോടും ശ്രീവാസാംബുജതല സന്നിപ നേത്രത്തോടും വാസവനീലമണി സംഘാസഗാത്രത്തോടും വാസവാദ്യമരൗഖ വന്ദിത പാദത്തോടും പത്തുരിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും തന്നുടെ ഭർത്താവായ ഗൗതമ തപോധന് തന്നോട് മുന്നമുര ചെയ്തതോർത്താളപ്പോൾ നിർണയൻ നാരായണൻ താൻ ജഗന്നാഥൻ അർമ്മമുര വിലോചനം പത്മജാമനോഹരൻ ഇത്തമാത്മജ ചിന്തിച്ചുത്ഥാനം ചെയ്തു ഭക്ത്യ സത്വരമർദ്യാദികൾ കൊണ്ട് പൂജിച്ചിടനാളവൾ സന്തോഷാശ്രുകൾ ഒഴുകിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൾ ചിത്തകാമ്പിങ്കലേറ്റം വർദ്ധിച്ച ഭക്തിയോടും ഉത്ഥാനം ചെയ്തു മുഖൂരഞ്ജലി ബന്ധത്തോടും വ്യക്തമായ ഒരു പുളകാഞ്ചിത ദേഹത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്യത വർണ്ണത്തോടും തദ്വയനായോരനാദ്യ സ്വരൂപനെ കണ്ടു സദ്യോജാതാനന്ദാബ്ദി മഗ്നയായി സ്തുതി ചെയ്താൾ. ജാനകി ജീവനസ്മരണം ജയ ജയ രാമ രാമ. സ്തുതി വായിക്കാം. ഇല്ല ഒരുമിച്ച് വായിക്കാം. കുറച്ച് എല്ലാവരും ഒരുമിച്ച് അത് മാത്രം മാറ്റിയിട്ട് വെക്കാം.